ഹലോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മോനെ രാവിലെ സ്കൂൾ ബസ്സൊക്കെ കയറ്റി വിടാൻ പോയി വന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായിട്ട് ഞാനൊരു പണി ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടല്ല, ഒരാഴ്ചയായിട്ട്. കാരണം ക്രിസ്മസിൻ്റെ ലീവ് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഒരു പണി ഇങ്ങനെ മടി പിടിച്ചിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പണി ഇന്ന് ചെയ്യാമെന്ന്. ഫ്രിഡ്ജ് വൃത്തിയാക്കല കേട്ടോ. ഫ്രിഡ്ജ് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് അടുക്കി പെറുക്കി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഫ്രിഡ്ജ് വൃത്തിയാക്കുന്ന കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ കേട്ടോ. എൻ്റെ മുടി മുറിക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ട്, നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ടെന്നൊക്കെ. അപ്പം ഞാൻ അതിന് പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു. എനിക്ക് ഒരു മാസത്തിൽ മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലിന് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനത് പറയണമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഒരു മാസം കഴിയട്ടെ, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ് കേട്ടോ. ചെറിയ ഫ്രിഡ്ജാണ്. ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. ക്രീം, സ്പ്രേ, മൊബൈൽ, വാച്ച്, എന്താ പറയുക, ഫോൺ കുത്തി വെക്കുന്നതിൻ്റെ മണ്ടയ്ക്ക് ഉള്ളിലുള്ളതിനേക്കാളും എന്താ പറയുക കച്ചറ സാധനങ്ങൾ ഇതിൻ്റെ മുകളിൽ ഉണ്ടാവലുണ്ട്. എപ്പോഴും വൃത്തിയാക്കാറുണ്ട്, എല്ലാം പെറുക്കി മാറ്റി വെക്കാറുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിച്ച് ഇതിൻ്റെ മുകളിൽ സാധനങ്ങൾ വരും. എടുത്ത് വെക്കാനുള്ള എന്താ പറയുക, ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് എടുക്കാനുള്ള എളുപ്പം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഇതിൻ്റെ മുകളിലാട്ടോ അധികം ഇരിക്കാറുള്ളത്. ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം. കണ്ടിട്ട് ഞെട്ടണ്ട കേട്ടോ. കുറേ കാലമായിട്ട് എന്താ പറയുക അടുക്കും ചിട്ടയില്ലാതെ വലിച്ചു വാരിയിട്ടേക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് പല സാധനങ്ങളും കാണാൻ പറ്റും കേട്ടോ. ഇതൊന്ന് ഒരു ക്രയോൺസ് ഒക്കെ മോൻ്റെ, പിന്നെ എന്തൊക്കെയോ പകുതി ഉപയോഗിച്ച പച്ചക്കറികളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ബ്രെഡുണ്ട്, മത്തങ്ങയുണ്ട്, പൊട്ടിച്ച തേങ്ങയുണ്ട്. ഈ ഒരു സൈഡിൽ കുറേ പേപ്പറുകളുണ്ട് കേട്ടോ. അത് നമ്മൾ മറ്റേ സ്റ്റാറിലോ ലുലു മാളിൽ അങ്ങനെ പോയപ്പം അവരിങ്ങനെ നമ്മളതിനകത്ത് പച്ചക്കറി എടുക്കില്ല, ആ കവർ അതുപോലെ കൊണ്ടുവച്ചതാണ് കേട്ടോ. പിന്നെ ഈ സൈഡ് വന്നിട്ടുണ്ടെങ്കിലും എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇതൊക്കെ വൃത്തിയാക്കാനുണ്ട്. ഇതിനകത്ത് ഈ ഇരിക്കുന്നതൊക്കെ ഞാൻ അച്ചാറിട്ട പാത്രങ്ങളാണ് കേട്ടോ. അച്ചാർ ഇതൊക്കെ ഓരോ പ്രാവശ്യമായിട്ട് അച്ചാറുകൾ എടുത്ത പാത്രങ്ങളാണ്. പിന്നെ ദോശമാവ് അരച്ചതുണ്ട്. ഫ്രീസറാണെങ്കിൽ ഫുള്ള് കട്ട പിടിച്ചിരിക്കുമായിരുന്നു. അതിനുശേഷം ഞാൻ ഡീഫ്രോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടതാണ്. ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും ഐസൊക്കെ അലുത്ത് ഇങ്ങനെ ആയിട്ടുണ്ട്, ഈ ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് മുഴുവൻ വൃത്തിയാക്കി എടുക്കണം. അത്യാവശ്യം നല്ല പണിയുണ്ട് കേട്ടോ. വീട് ഇത്ര വൃത്തികേടാവാറുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് കറങ്ങാൻ പോയി, കുറേ ദിവസം നാട്ടിൽ ലീവ് പോയി, അങ്ങനെയൊക്കെ ആയിട്ട് എന്താ പറയുക മര്യാദയ്ക്ക് പണിയെടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ തിരിച്ച് വീണ്ടും എന്താ പറയുക പഴയ ഒരു രീതിയിലേക്ക് എത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഫ്രിഡ്ജ് മുഴുവൻ വൃത്തിയാക്കി എടുക്കണം. ഫ്രിഡ്ജ് ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രാന്ത് പിടിക്കും. ഈ ഒരാഴ്ചയാണെങ്കിലും ന്യൂ ഇയറിൻ്റെയും ക്രിസ്മസിൻ്റെയൊക്കെ ആയിട്ട് എന്താ പറയുക കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താ പറയുക ഇതൊന്നും വൃത്തിയാക്കി എടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇത്ര വൃത്തികേടായത്. അപ്പം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. ഞാനൊരു മുറം എടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഈ മുറത്തിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അയ്യോ, ഇത് വൃത്തിയാക്കാൻ നല്ല പാടുണ്ട് കേട്ടോ. ഇത് ചീസാണ്. ഞാൻ ഇടയ്ക്ക് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കും കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു സാൻഡ്വിച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാൻഡ്വിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു വേണ്ടി വാങ്ങിച്ചു വെച്ചതാണ് ഈ ബട്ടറും ഈ ചീസും. എന്തൊക്കെയോ പച്ചക്കറികളുണ്ട് കേട്ടോ. ഈശ്വരാ, ഇതൊക്കെ ഞാൻ ഇടയ്ക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാനൊരു സാൻഡ്വിച്ച് ആക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാൻഡ്വിച്ചാണ്. ഇതുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നത്. സാധാരണ നമുക്ക് കബാബിൻ്റെ മസാലയുടെ പൊടിയല്ല കിട്ടുക. ഇത് പ്രാവശ്യം ലുലു മാളിൽ പോയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. കബാബിൻ്റെ മസാലയായിട്ട് തന്നെ എന്താ പറയുക മസാല പൗഡറല്ല, അല്ലാണ്ട് എന്താ പറയുക പേസ്റ്റ് കിട്ടിയതാട്ടോ. ഇതുകൊണ്ട് ഞാൻ കബാബ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ പച്ചക്കറികളും ഇതൊക്കെ ഒന്ന് പെറുക്കി മാറ്റട്ടെ കേട്ടോ. നല്ല വൃത്തികേടായിട്ടുണ്ട് ഫ്രിഡ്ജ്. ഇതിനി വൃത്തിയാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാൻ ഇത് മുഴുവനൊന്ന് പെറുക്കി മാറ്റട്ടെ. ഈ ഫ്രിഡ്ജ് ലോയിഡിൻ്റെ 200 ലിറ്റർ ഫ്രിഡ്ജാട്ടോ. ഞങ്ങളുടെ കയ്യിൽ മുമ്പുണ്ടായിരുന്നത് LGയുടെ ഒരു ഫ്രിഡ്ജാണ്.
അത് ഇതുപോലെ പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് സ്ഥിരതാമസക്കാരല്ലല്ലോ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോസ്റ്റിങ് പോകുന്ന സമയത്ത് അയച്ചിട്ട് അതിന് കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ശ്രീനഗർ അത് കുറേ കാലം ഉപയോഗിക്കാതിരുന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ആ കാലാവസ്ഥയ്ക്ക് ഫ്രിഡ്ജിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഉപയോഗിക്കാതിരുന്നിട്ട് അങ്ങനെ അതിന് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയാക്കി എടുത്തു. കുറച്ചു കാലം ബാംഗ്ലൂർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞങ്ങളത് മാറ്റി പുതിയത് വാങ്ങിച്ചതാണ് ഈ ഫ്രിഡ്ജ്. ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ അധികം നാളായില്ല. ഫ്രീസറിനുള്ളിൽ ഐസും കട്ടയൊക്കെ അലുത്ത് ഏകദേശം തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇത് പോരുമ്പോൾ കത്തി കൊണ്ട് കുത്തി ഇളക്കാനോ അങ്ങനെ കുത്തി എടുക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞു. ഞാനിതിപ്പം എന്താ പറയുക, സ്പൂണിട്ട് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഫുൾ ഇളകിയിരിക്കുന്ന ഐസാട്ടോ സ്പൂണിട്ട് എടുക്കുന്നത്. അല്ലാണ്ട് ഇത് കത്തി വെച്ച് എന്താ പറയുക കുത്തി എടുക്കാനൊന്നും പാടില്ല. കൈ കൊണ്ട് വാരി നോക്കട്ടെ. ഇനി ഇത്രയും കൂടെ ഉണ്ട് കേട്ടോ, ഐസ് അലുത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇതിന് കുറച്ച് സമയം എടുക്കും. ഇത് കത്തി കൊണ്ട് എന്താ പറയുക കുത്തിയെടുക്കാനോ ഇളക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ള സ്ഥലം വൃത്തിയാക്കാം. അതവിടെ ഇരുന്ന് അലുക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇതൊരു ഇരട്ടിപ്പണിയാണ്. ഈ പറഞ്ഞ സാധന ജംഗമ വസ്തുക്കളൊന്നും ഊരിക്കൊണ്ടുപോയിട്ട് കഴുകേണ്ട ആവശ്യമില്ല. എനിക്കിതിൻ്റെ പേരറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഈ ബോട്ടിൽ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഊരിക്കൊണ്ടുപോയിട്ട് കഴുകേണ്ട ആവശ്യമില്ല. എപ്പോഴും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഫ്രിഡ്ജാണെങ്കിൽ ജസ്റ്റ് ഒരു നനഞ്ഞ തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ മടി പിടിച്ചിരുത്തുന്നത് നല്ല വൃത്തികേടായി നല്ല ഇരട്ടിപ്പണി ആയതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഊരിയെടുത്ത് കൊണ്ടുപോയിട്ട് കഴുകുന്നത്. ഇനി ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി തുടച്ചിട്ടെടുക്കാം. എങ്ങനെയുണ്ട് ഫ്രിഡ്ജ്? അകവും പുറവും ഒരുപോലെ തിളക്കി എടുത്തിട്ടുണ്ട്. അയ്യോ ഞാൻ മടുത്തു. നല്ല വൃത്തിക്ക് എല്ലാം കഴുകി ഉൾഭാഗമൊക്കെ തുടച്ച് വൃത്തിയാക്കി. കഴുകിയതിന് ശേഷം ഒന്നുകൂടെ ചെറുതായിട്ട് തുടച്ചു കേട്ടോ. ഒന്നുകൂടെ തുടച്ച് പുറം ഭാഗമൊക്കെ വൃത്തിയാക്കി. എൻ്റെ പകുതി പണി കഴിഞ്ഞു. ഇനി ബാക്കി പണി കിടക്കുന്നേ ഉള്ളൂ. കാരണം ഈ പുറത്തെടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇനി ഫ്രിഡ്ജിലേക്ക് നല്ല വൃത്തിക്ക് അടുക്കി പെറുക്കി വെക്കണം. പച്ചക്കറികളും പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, അതൊക്കെ അടുക്കി പെറുക്കി ഫ്രിഡ്ജിലേക്ക് വെക്കണം. നമ്മൾ ഫുഡ് വാങ്ങിച്ച് കഴിയുമ്പോൾ നമുക്ക് ഓരോ ബോക്സ് കിട്ടില്ലേ, ഞാനത് എപ്പോഴും കഴുകി ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. നല്ല ബോക്സുകളൊക്കെ, കാരണം എപ്പോഴെങ്കിലും ഒരു ഉപകാരം വരുമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ എടുത്ത് വെക്കാറുണ്ട്. ഇന്ന് എനിക്കത് ഉപകാരം വന്നു. ഞാൻ വിചാരിച്ചു പച്ചക്കറികളൊക്കെ ഇതിനകത്തേക്ക് എന്താ പറയുക എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ക്യാരറ്റ് ബീൻസൊക്കെ നല്ല അടുക്കി പെറുക്കി ഇതിനകത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിനി ഇതിനകത്തേക്ക് ക്യാരറ്റും ബീൻസൊക്കെ മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ബീൻസൊക്കെ ഇതുപോലുള്ള ബോക്സിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് ഇതുപോലെ പച്ചക്കറികൾ എടുത്ത് വെക്കുമ്പോൾ എനിക്ക് എന്തൊരു ആശ്വാസമായിരുന്നു എന്നറിയോ. ഞാൻ ഇത്രയും നേരം എടുത്ത് പണിക്ക് ഒരു എന്താ പറയുക അർത്ഥം ഉണ്ടായെന്ന് എനിക്ക് തോന്നി. എല്ലാം നല്ല വൃത്തിക്ക് അടുക്കി പെറുക്കി വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു സന്തോഷവും ഒരു സമാധാനമൊക്കെ ആയിരുന്നു കേട്ടോ. ഇത്ര ദിവസം ഫ്രിഡ്ജ് തുറക്കുമ്പം ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ അത് ആലോചിക്കും കേട്ടോ, വൃത്തിയാക്കേണ്ട കാര്യം ചെറിയ കാര്യമാണ്, പക്ഷെ നമുക്കുണ്ടാവില്ല ഈ പാത്രം കഴുകാനും തുണി അലക്കാനൊക്കെ ഉള്ളപ്പോൾ ഒരു ടെൻഷൻ വരിക. അതുപോലെ തന്നെയാട്ടോ ഇതും. ഫ്രിഡ്ജ് വൃത്തിയാക്കി കഴിഞ്ഞ് അവസാനം തിരിച്ചെടുത്ത് വെക്കാൻ നോക്കിയപ്പോൾ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൊണ്ടേ പച്ചക്കറിയും എന്താ പറയുക ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് അടുക്കി പെറുക്കി വെക്കാൻ വേണ്ടി എടുത്തപ്പം അതിൽ കുറച്ച് മുറിച്ച പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതെടുത്തിട്ട് ഇന്ന് കളയാൻ ഭയങ്കര വിഷമം. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഇന്നൊരു സാമ്പാർ ഉണ്ടാക്കി.
ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേണ്ടുന്നത് എടുത്ത് ബാക്കി കവറുകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അടുക്കി പെറുക്കി വെച്ചപ്പം ഇത്ര സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളങ്ങനെ ഫ്രിഡ്ജിൽ വെള്ളം വെക്കാറൊക്കെ ഭയങ്കര കുറവാട്ടോ. വളരെ കുറച്ച് മാത്രമേ വെള്ളം വെക്കാറുള്ളൂ. കാരണം കെവിനാണെങ്കിലും ഞാനാണെങ്കിലും തണുത്ത വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പം പെട്ടെന്ന് ജലദോഷം വയ്യാകിയൊക്കെ വരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ അങ്ങനെ തണുത്ത വെള്ളം വെക്കാറില്ല, ബോട്ടിലിൽ വെള്ളം വെക്കാറില്ല ഫ്രിഡ്ജിൽ. പിന്നെ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്രിഡ്ജ് വൃത്തിയാക്കുന്നതുകൊണ്ട് ഇത്ര നേരം ഓഫ് ചെയ്തിട്ടേക്കുമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഫ്രിഡ്ജ് എല്ലാം അടുക്കി പെറുക്കി എല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്തു. ഇനിയിപ്പം ഓണാക്കണം. വേറെന്താ പറയുക, ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ പറയുക, ഫ്രിഡ്ജ് ഇങ്ങനെ വൃത്തിയായിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തൊരു സമാധാനമാണ് കേട്ടോ. സമാധാനമാണെന്നറിയോ, നല്ല ഒരു സമാധാനമുണ്ട്. അങ്ങനെ എൻ്റെ ഫ്രിഡ്ജ് വൃത്തിയാക്കൽ പണിയൊക്കെ കഴിഞ്ഞു. എൻ്റെ മടി കാരണം ഇങ്ങനെ നീണ്ടു പോയൊരു പണിയാണ് കേട്ടോ. നീണ്ടുപോയൊന്നുമില്ല, ഒരാഴ്ച നീണ്ടുപോയി, അത്രേ ഉള്ളൂ കേട്ടോ. നാട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. വേറെന്താ, വേറെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. ചേട്ടായി ഡ്യൂട്ടിക്ക് പോയി, മോൻ സ്കൂളിൽ പോയി. അവരിനിയിപ്പോൾ ഒരു 2:30 ആകുമ്പത്തേനും വരും. 2:30-2:45 ആകുമ്പത്തേനും രണ്ടുപേരും വരും. ഇനിയിപ്പം എനിക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. പിന്നെന്താ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇന്ന് മഴ വരുന്ന പോലെയൊക്കെ ഉണ്ട്. 2 ദിവസം മുമ്പ് ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴ വരുന്ന പോലെയുണ്ട്. വേറെന്താ വിശേഷം? ഇനിയിപ്പം വേറെ വിശേഷമൊന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ ഈ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ ക്യാമറ നോക്കിയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. ഞാനത് പഠിച്ചു വരുന്നേ ഉള്ളൂ. ശരിക്കും എനിക്ക് ഭയങ്കര നാണക്കേടാണ്. ഞാനത് പഠിച്ചു വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റേതായ തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെന്താ, വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.